ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീ വൈഷ്ണവം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീ വിശാഖാന്വിതാംശ മുതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ പുണ്യവാദി പാശ്ചാത്യ ദേശതാരിണേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസ്തേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ശിഷ്യാദായുടെ ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം സമാലയം ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീകൃഷ്ണ തദേകബന്ധോ മത്സംഗീൻ മദ്ഗുരോ മന്മഹാജന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദാനമോസ്തേ ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീമദ് ഭാഗവതം അവതാരികയാണ് നമ്മൾ നോക്കുന്നത്. എല്ലാവർക്കും കേൾക്കാനോ അല്ലെ? നല്ല മഴയാണ്. ശബ്ദത്തിനൊരു വല്ലാതെ നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല. എല്ലാവർക്കും അങ്ങനെയാണോ? ഹരേ കൃഷ്ണ. അങ്ങനെ തന്നെ. ക്ലിയർ ആവുന്നില്ല മാതാജി. ക്ലിയർ അല്ല. അതെ, കേൾക്കാം മാതാജി. മഴയുടെ പ്രശ്നമായിരിക്കുള്ളത്. മഴയുണ്ട് ഇവിടെ, നല്ല മഴയുണ്ട്. കേൾക്കുന്നുണ്ടോ? ഇപ്പൊ കേൾക്കാൻ പറ്റുന്നുണ്ട് മാതാജി. നമ്മൾ കേൾക്കുന്നുണ്ട്. കേൾക്കാം മാതാജി. ഗീത മാതാജി ലൈവ് ഇട്ടില്ല കേട്ടോ. ലൈവ് ഇട്ടല്ലോ. അല്ല, ഷെയർ ചെയ്തില്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അവതാരികയിലാണുള്ളത്. അവതാരികയില് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് വിശദീകരിക്കുകയാണ്. നമുക്ക് നോക്കാം. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു 48 വർഷങ്ങൾ അതീന്ദ്രിയ ലീലകളിൽ ഏർപ്പെടുകയും 1455 ശകാബ്ദ വർഷത്തിൽ പുരിയിൽ വെച്ച് തിരോധാനം ചെയ്യുകയും ചെയ്തു. അപ്പോ ചൈതന്യ മഹാപ്രഭു തന്റെ ശരീരം ഉപേക്ഷിക്കുന്നില്ല. ഇവിടെ തിരോധാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. 48ാമത്തെ വയസ്സില് പുരിയില് ജഗന്നാഥപുരി ക്ഷേത്രത്തില് തിരോധാനം ചെയ്യുകയാണ് ചെയ്തതെന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. 24ാം വയസ്സ് വരെ അദ്ദേഹം വിദ്യാർത്ഥിയും ഗൃഹസ്ഥാശ്രമിയുമായി നവദ്വീപിൽ വസിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യ പത്നി ശ്രീമതി ലക്ഷ്മിപ്രിയയ്ക്ക് ചെറുപ്രായത്തിൽ അന്ത്യം സംഭവിക്കുമ്പോൾ അദ്ദേഹം പരദേശത്തായിരുന്നു. പൂർവ്വ ബംഗാളിൽ നിന്നും മടങ്ങിവന്ന അദ്ദേഹത്തോട് മാതാവ് വീണ്ടും വിവാഹം ചെയ്യാൻ ആവശ്യപ്പെടുകയും അദ്ദേഹം അതിന് സമ്മതിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പത്നി ശ്രീമതി വിഷ്ണുപ്രിയ ദേവിയായിരുന്നു. ചൈതന്യ മഹാപ്രഭു 24ാം വയസ്സിൽ സന്യാസം സ്വീകരിക്കുമ്പോൾ 16 വയസ്സ് മാത്രം ഉണ്ടായിരുന്ന ശ്രീമതി വിഷ്ണുപ്രിയ ദേവി ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തിന്റെ വിരഹം അനുഭവിച്ച് ജീവിച്ചു. അപ്പോ ചൈതന്യ മഹാപ്രഭു നമുക്കറിയാം ഭക്താവതാരമായിട്ടാണ് അല്ലെ, ഭഗവാൻ ഭക്തനായിട്ട് എങ്ങനെയാണ് ഒരു ഭക്തൻ എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പോ ഗൃഹസ്ഥാശ്രമി ആയിട്ടാണ് അദ്ദേഹം 24 വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യ പത്നി ചൈതന്യ മഹാപ്രഭുവിന്റെ ഭാര്യ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലെ, ലക്ഷ്മി, മഹാലക്ഷ്മി തന്നെയാണ്
അപ്പൊ ആദ്യത്തെ ഭാര്യ ചെറിയ പ്രായത്തിൽ മരണം സംഭവിക്കുകയാണ്, അന്ത്യം സംഭവിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരു വിവാഹം കഴിക്കാൻ അമ്മ ആവശ്യപ്പെടുകയും വിഷ്ണുപ്രിയ ദേവിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. പക്ഷെ രണ്ടാമത് വിവാഹം കഴിച്ചിട്ട് അധികം താമസിയാതെ തന്നെ ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ച് ജഗന്നാഥപുരിയിലേക്ക് പോകുകയാണ് ഉണ്ടായിട്ടുള്ളത്. തന്നെ വിഷ്ണുപ്രിയ ദേവി ജീവിതകാലം മുഴുവൻ വിരഹം അനുഭവിച്ചാണ് ജീവിച്ചത് എന്ന് പറയുന്നു. സന്യാസം സ്വീകരിച്ച ശേഷം മഹാപ്രഭു മാതാവായ സതീദേവിയുടെ ആവശ്യപ്രകാരം ജഗന്നാഥപുരിയെ തന്റെ ആസ്ഥാനമാക്കി അദ്ദേഹം പുരിയിൽ 24 വർഷം താമസിക്കുകയുണ്ടായി. ഈ കാലയളവിൽ അദ്ദേഹം ശ്രീമദ് ഭാഗവത പ്രചാരം ചെയ്തുകൊണ്ട് 6 വർഷത്തോളം ഭാരതത്തിലുടനീളം, പ്രത്യേകിച്ച് ദക്ഷിണ ഭാരതത്തിൽ നിരന്തരം സഞ്ചരിച്ചു. അപ്പോ ഭാരതത്തിലുടനീളം സഞ്ചരിക്കും. 24 വർഷം ജഗന്നാഥപുരിയിലാണ് ആര് താമസിച്ചിട്ടുണ്ടായിരുന്നത്? സന്യാസം സ്വീകരിച്ചതിന് ശേഷം ചൈതന്യ മഹാപ്രഭു താമസിച്ചിട്ടുണ്ടായിരുന്നതെങ്കിലും 6 വർഷക്കാലം ദക്ഷിണ ഭാരതത്തിലുടനീളം സഞ്ചരിച്ചു. അതായത് ഭാരതം മുഴുവൻ സഞ്ചരിച്ചു. കൂടുതൽ സഞ്ചരിച്ചത് ദക്ഷിണ ഭാരതത്തിലായിരുന്നു. 6 വർഷക്കാലം നിരന്തരം സഞ്ചരിക്കുകയുണ്ടായി പറയുന്നു. ചൈതന്യ മഹാപ്രഭു ശ്രീമദ് ഭാഗവത പ്രചാരം ചെയ്യുക മാത്രമല്ല, ഭഗവത്ഗീത ഉപദേശങ്ങളെ പ്രായോഗികവും കാര്യക്ഷമവുമായ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി വെളിപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ അതീന്ദ്രിയ വിജ്ഞാനത്തിന്റെ ആ മഹത് ഗ്രന്ഥത്തിൽ അന്ത്യോപദേശമായി ഒരാൾ എല്ലാവിധ ധാർമ്മിക കർമ്മങ്ങൾ ഉപേക്ഷിച്ച് തന്നെ ഏക ആരാധ്യ പുരുഷനായി അംഗീകരിക്കണമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിഷ്കർഷിക്കുന്നു. അപ്രകാരം പ്രവർത്തിക്കുന്നു എങ്കിൽ എല്ലാവിധ പാപകർമ്മങ്ങളിൽ നിന്നും തന്റെ ഭക്തന്മാർ സംരക്ഷിക്കപ്പെടുമെന്നും അനന്തരം അവർക്ക് ഉത്കണ്ഠയ്ക്ക് ഹേതുവായി യാതൊന്നും തന്നെ ഉണ്ടാകില്ലെന്നും ഭഗവാൻ ഉറപ്പു നൽകുന്നു. അപ്പോൾ ചൈതന്യ മഹാപ്രഭു ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയും എല്ലാവർക്കും പ്രബോധനം ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലെ? ഏറ്റവും വ്യക്തമായിട്ട് എന്താണ് നമ്മള് ശ്രീമദ് ഭാഗവതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും അവസാനം ഭഗവാൻ പറയുന്നതുമാണ് ഉപദേശം, സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ, അല്ലെ? അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ നമ്മൾക്ക് തീർച്ചയായിട്ടും സംരക്ഷണം നൽകുന്ന ഉറപ്പ് നൽകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്ത്, അതായത് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു എന്താ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? യാരേക്കോ താരേക്കഹോ കൃഷ്ണ ഉപദേശം, അല്ലെ? എല്ലാവരെ കാണുന്നവരോടൊക്കെ നമ്മൾ ഭഗവാന്റെ ഉപദേശം പറഞ്ഞു കൊടുക്കുക എന്നാണ്. നിർഭാഗ്യവശാൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നേരിട്ടുള്ള നിർദ്ദേശവും ഭഗവത്ഗീതയുടെ ഉപദേശങ്ങളും ഉണ്ടായിട്ട് പോലും അല്പബുദ്ധികൾ അദ്ദേഹത്തെ ഒരു മഹാനായ ചരിത്ര പുരുഷനായി മാത്രം തെറ്റിദ്ധരിക്കുന്നു. അതിനാൽ ഭഗവാനെ യഥാർത്ഥ പരമ ദിവ്യോത്തമ പുരുഷനായി അവർക്ക് അംഗീകരിക്കാനാകുന്നില്ല. അത്തരം അല്പജ്ഞാനികളായവരെ നിരവധി അഭക്തന്മാർ വഴിതെറ്റിക്കുന്നു. ആകയാലാണ് ഭഗവത്ഗീത ഉപദേശങ്ങളെ മഹാപണ്ഡിതന്മാർ പോലും തെറ്റായി വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനത്തിന് ശേഷം പണ്ഡിതരായ അസംഖ്യം വിദ്വാൻമാർ ഭഗവത്ഗീതയ്ക്ക് 100 കണക്കിന് വ്യാഖ്യാനങ്ങളാണ് ചമച്ചത്. എന്നാൽ അവയിൽ മിക്കവാറും എല്ലാം തന്നെ സ്വതാത്പര്യ സംരക്ഷണാർത്ഥം രചിക്കപ്പെട്ടവയാണ്. അപ്പോ ഭഗവത്ഗീതയ്ക്ക് പല പല ഭാഷ്യങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെ? ഇവിടെ പറയുന്നു ഭഗവാൻ ശ്രീകൃഷ്ണൻ നേരിട്ടാണ് ആ ഒരു ഭഗവത്ഗീത ജ്ഞാനം കൊടുത്തിരിക്കുന്നത്. പക്ഷെ വ്യക്തികളെ മറ്റുള്ളവർ എങ്ങനെയാണ് ചിലപ്പോൾ പറയുന്നത്? അത് ഭഗവാനല്ല പറയുന്നത്, ഭഗവാൻ ശരീരം എടുത്ത് വന്നിട്ടാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോ ഇന്റർപ്രിട്ടേഷൻ അവനവന്റേതായ രീതിയിൽ ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. ഭഗവാനെ പരമ ദിവ്യോത്തമ പുരുഷനായി കണക്കാക്കുന്നതിന് പകരം ഒരു ചരിത്ര പുരുഷനായിട്ടാണ് അവര് കണക്കാക്കുന്നത്. അതായത് ദ്വാപര യുഗത്തില് പിന്നെ ഭഗവാൻ അവതരിച്ചു എന്നല്ല അവരെങ്ങനെയാ പറയുന്നത്, എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാൻ അറിയില്ല. അപ്പൊ അവരൊരിക്കലും ഭഗവാനെ ഭഗവാനായിട്ട് കാണുന്നില്ല, ഒരു ചരിത്ര പുരുഷനായിട്ടാണ് കാണുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് അവർ അവരുടേതായ രീതിയിൽ ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം തരികയാണ് ചെയ്യുന്നത്. ഭഗവാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെയാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് അവര് ഇന്റർപ്രിട്ടേഷൻ തരുന്നു. നമുക്ക് തന്നെ അറിയാം, ഇപ്പൊ PC തോമസിന്റെ ഭഗവത്ഗീത വരെ ഉണ്ട്. PC തോമസ് വരെ ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഒരു ശരിയാണ്, ലൈഫ് മാനേജ്മെന്റ് ആണ്, മൈൻഡ് മാനേജ്മെന്റ് ഒക്കെയാണ് ഭഗവത്ഗീത. പക്ഷെ ഒരിക്കലും അതല്ല ആ ഭഗവത്ഗീതയുടെ ലക്ഷ്യം. ഭഗവത്ഗീതയുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ഭഗവാന് സമർപ്പിക്കാനാണ്. സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ എന്നാണ് പറയുന്നത്. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ ബുദ്ധിയെ ഡെവലപ്പ് ചെയ്ത് നിങ്ങളുടെ കഴിവ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നല്ല, ഭഗവാനെ അനുസരിക്കുക, അല്ലെ? അത് ഭഗവാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അർജുനനോട്. നീ എന്നെ അനുസരിക്കാതിരുന്നാലാകട്ടെ നിനക്ക് നാശമായിരിക്കും ഫലം എന്ന്, ഇല്ലേ? വ്യക്തമായിട്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട് അർജുനന് അവസാനം 18ാമത്തെ അധ്യായത്തില് ഭഗവാൻ. അപ്പൊ ഭഗവാനെ അനുസരിക്കുക, ഭഗവാനെ ആരാധിക്കുക, അല്ലെ? മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു. നമ്മൾ ഇതൊക്കെ ഇഗ്നോർ ചെയ്തുകൊണ്ട് വെറും മൈൻഡ് മാനേജ്മെന്റ് ആയിട്ട് ഒരിക്കലും ഭഗവത്ഗീത എടുക്കാൻ പാടില്ല. ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാന് സ്വയം സമർപ്പിക്കാനും കഴിയുക എന്നുള്ളതാണ് ഭഗവത്ഗീതയുടെ യഥാർത്ഥ ലക്ഷ്യം തന്നെ. അതിന് പകരം നമ്മള് എന്താ പറയാ, നമ്മുടേതായ ഒരു വ്യാഖ്യാനം ഉണ്ടാക്കിയിട്ട് നമുക്ക് തോന്നിയതുപോലെ വ്യാഖ്യാനിക്കാൻ പാടില്ല ഭഗവത്ഗീത. അത്
താല്പര്യ സംരക്ഷണാർത്ഥം മാത്രമാണ് ഇങ്ങനെ ഓരോരുത്തര് ഓരോ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പറയുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ സാമാന്യ ജനങ്ങളോടും ധാർമ്മികരോടും ദാർശനികരോടും ആദിപുരുഷനും സർവ്വകാരണങ്ങളുടെയും കാരണവുമായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അതീന്ദ്രിയ സ്ഥാനത്തെ കുറിച്ച് പ്രചാരം ചെയ്യുന്നതിനായി ഭഗവാന്റെ മഹാഭക്തനായ അദ്ദേഹം അവതരിച്ചു. വ്രജരാജാവിന്റെ നന്ദമഹാരാജാവിന്റെ പുത്രനായി വ്രജഭൂമിയിൽ വൃന്ദാവനം അവതരിച്ച ശ്രീകൃഷ്ണ ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷനാകിയാൽ സർവരാലും ആരാധനീയനാകുന്നു എന്ന സന്ദേശമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രചാരത്തിന്റെ സാരാംശം. ഇപ്പോൾ ചൈതന്യ മഹാപ്രഭു ഒരു ഭക്താവതാരമാണെന്ന് പറഞ്ഞല്ലേ. സ്വയം ഭഗവാൻ തന്നെയാണെങ്കിലും ഭക്തന്റെ രൂപത്തിലാണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചത്. അപ്പൊ എങ്ങനെയാണ് ഒരു ഭക്തൻ ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, അതാണ് ചൈതന്യ മഹാപ്രഭു ചെയ്ത് കാണിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഒരിക്കലും ഭഗവാനാണ് ഞാൻ എന്നിവിടെയും ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടില്ല. പക്ഷേ ഭഗവാന്റെ അവതാരമാണ്. അദ്വൈത ആചാര്യർക്ക് തന്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ശ്രീമദ് ഭാഗവതവും പറയുന്നുണ്ട് അല്ലെ. 11ാമത്തെ സ്കന്ധത്തില് എനിക്ക് ശ്ലോക നമ്പർ ഓർമ്മയില്ല, 32 ആണ് ശ്ലോക നമ്പർ. അപ്പൊ ആ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട് ഭഗവാന്റെ അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. ഇവിടെ സന്യാസം സ്വീകരിച്ചുകൊണ്ട് വരും ചൈതന്യ മഹാപ്രഭു എന്ന് ആ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 11ാമത്തെ സ്കന്ധത്തില് 3ാമത്തെ അധ്യായത്തിൽ 32ആണോ 5ാമത്തെ അധ്യായത്തിൽ 32ആണോ എന്ന് കൃത്യമായി ഓർമ്മയില്ല എനിക്ക്. അപ്പൊ ആ ഒരു ശ്ലോകത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കൃഷ്ണവർണം ദുഷാവർണം ഓർമ്മയുണ്ട്. ആ ശ്ലോകം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ഹരേ കൃഷ്ണ, ഒരു സെക്കൻഡ് കേട്ടോ. കൃഷ്ണവർണം തുഷാ കൃഷ്ണം സാംഗോപാംഗാസ്ത്രപാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായൈ യജന്തി സുമേധസഃ. ഈ ശ്ലോകം 11ാമത്തെ സ്കന്ധത്തിലെ 5ാമത്തെ അധ്യായത്തിലെ 32ാമത്തെ ശ്ലോകമാണ്. അപ്പോ ആ ഒരു ശ്ലോകത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ച്. അപ്പൊ അങ്ങനെ ഉള്ള ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ തന്നെ അവതാരമാണെങ്കിൽ പോലും ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കാനാണ് എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്. ഭഗവാന്റെ തിരുനാമം നമുക്ക് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ, ഈ മന്ത്രമാണ് നമ്മളോട് ജപിക്കാൻ പറഞ്ഞിട്ടുള്ളത്. എവിടെയും ചൈതന്യ മഹാപ്രഭുവിനെ ആരാധിക്കാൻ പറഞ്ഞിട്ടില്ല, ഭഗവാന്റെ അവതാരമായിട്ട് പോലും. അങ്ങനെയാണ് ഒരു ഭക്തൻ ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ തന്നെ ഭക്തനായി വന്ന് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. പൂർണ്ണജ്ഞാനം എന്ന പോലെ ഭഗവാന്റെ നാമം, കീർത്തി, രൂപം, ധാമം എന്നിവയെല്ലാം ഭഗവാൻ സ്വയം സ്പഷ്ടമാക്കിയതും അവയൊക്കെ ഭഗവാൻ നിന്നും അഭിന്നങ്ങളുമാകിയാൽ വൃന്ദാവനധാമം ഭഗവാൻ നിന്നും വിഭിന്നമല്ല. അതുകൊണ്ട് തന്നെ വൃന്ദാവനധാമം ഭഗവാനെ എന്ന പോലെ ആരാധനീയമാകുന്നു. വ്രജഭൂമിയിലെ കന്യകമാർ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമരൂപേണ അത്യുന്നതമായ ഭഗവത് ആരാധനാ മാതൃക കാട്ടിത്തന്നു. ഇപ്രകാരമുള്ള ആരാധനാ പ്രക്രിയയാണ് ഏറ്റവും മഹത്തരം എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നു. ഭഗവാനെ മനസ്സിലാക്കുന്നതിന് കളങ്കമില്ലാത്ത ഉത്തമ സാഹിത്യം ശ്രീമദ് ഭാഗവത പുരാണമാണെന്ന് അദ്ദേഹം അംഗീകരിക്കുന്നു. ഭഗവത് പ്രേമ അവസ്ഥ പ്രാപ്തമാക്കുകയാണ് എല്ലാ മനുഷ്യരുടെയും ആത്യന്തിക ജീവിത ലക്ഷ്യമെന്നും അദ്ദേഹം പ്രചാരം ചെയ്തു. അപ്പോ ഭഗവാനും ഭഗവാന്റെ ധാമവും അതുപോലെ ഭഗവാന്റെ എന്താ പറയാ ഭഗവാൻ ഉപയോഗിക്കുന്ന ഒരു സാധനങ്ങളും അല്ലെ, ഭഗവാനെ എന്താ പറയാ ശാന്തരൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നതാണ് ഭഗവാന്റെ മാല, ഭഗവാന്റെ ആഭരണങ്ങള്, ഭഗവാന്റെ വസ്ത്രങ്ങള് എന്നൊക്കെ പറയുന്നു. അപ്പൊ ഭഗവാനും ഭഗവാന്റെ ധാമവും ഭഗവാന്റെ എന്താ പറയാ ഭഗവാൻ ഉപയോഗിക്കുന്ന മാല അതുപോലെയുള്ള ഒന്നും തമ്മില് ഒരു വ്യത്യാസം, എല്ലാം ഭഗവാന് തുല്യമാണ്. ഭഗവാന്റെതെല്ലാം ഭഗവാന് തുല്യമാണ്. ഭഗവാന്റെ ധാമവും ഭഗവാന് തുല്യമാണ്. അപ്പോ ഭഗവാന്റെ ധാമത്തിലുള്ള ഗോപികമാർ എങ്ങനെയാണോ ഭഗവാനെ ആരാധിച്ചത് ആ രീതിയിലാണ് നമുക്ക് ഭഗവാനെ ആരാധിക്കാനുള്ള ശരിയായ രീതി എന്നാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവത പുരാണമാണ് കളങ്കമില്ലാത്ത ഉത്തമ സാഹിത്യം. ഭഗവാനെ മനസ്സിലാക്കുന്നതിന്, ഭഗവാനോട് പ്രേമഭക്തിയിലേക്ക് നമുക്ക് എത്തുന്നതിന് ഏറ്റവും ഉത്തമമായ സാഹിത്യം എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവത പുരാണമാണെന്ന് പറയുന്നു. അപ്പോ എല്ലാവരുടെയും ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനോടുള്ള ആ പ്രേമഭാവം, ഭഗവാനോട് ആ ഒരു പ്രേമഭാവത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിലേക്ക് എത്താൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. ചൈതന്യ മഹാപ്രഭുവിന്റെ അസംഖ്യം ഭക്തന്മാർ ശ്രീല വൃന്ദാവനദാസ ഠാക്കൂർ, ശ്രീല ലോചനദാസ ഠാക്കൂർ, ശ്രീല കൃഷ്ണദാസ കവിരാജ ഗോസ്വാമി, ശ്രീ കവി കർണപൂര, ശ്രീ പ്രബോധാനന്ദ സരസ്വതി, ശ്രീ രൂപ ഗോസ്വാമി, ശ്രീ സനാതന ഗോസ്വാമി, ശ്രീ രഘുനാഥ ഭട്ട ഗോസ്വാമി,
ശ്രീ ജീവഗോസ്വാമി, ശ്രീ ഗോപാലഭട്ട ഗോസ്വാമി, ശ്രീ രഘുനാഥദാസ ഗോസ്വാമി എന്നിവരും കഴിഞ്ഞ 200 വർഷങ്ങൾക്കുള്ളിൽ ശ്രീ വിശ്വനാഥ ചക്രവർത്തി, ശ്രീ ബലദേവ വിദ്യാഭൂഷൺ, ശ്രീ ശ്യാമാനന്ദ ഗോസ്വാമി, ശ്രീ നരോത്തമദാസ ഠാക്കൂർ, ശ്രീ ഭക്തി വിനോദ് ഠാക്കൂർ, ഏറ്റവും ഒടുവിൽ ശ്രീ ഭക്തി സിദ്ധാർത്ഥ സരസ്വതി ഠാക്കൂർ, നമ്മുടെ ആത്മീയാചാര്യൻ, അതായത് ശ്രീ പ്രഭുപാദരുടെ ആത്മീയാചാര്യൻ തുടങ്ങി മറ്റനേകം പ്രഖ്യാതരായ മഹാപണ്ഡിതരും ഭഗവത് ഭക്തരും ഭഗവാന്റെ ജീവിതത്തെക്കുറിച്ചും ഉപദേശ കൽപ്പനകളെ കുറിച്ചും ബൃഹത്തായ ഗ്രന്ഥങ്ങളും സാഹിത്യങ്ങളും രചിച്ചിട്ടുണ്ട്. പ്രാമാണികരായ ആചാര്യന്മാരാൽ അംഗീകരിക്കപ്പെട്ട വേദങ്ങൾ, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ, രാമായണം, മഹാഭാരതം തുടങ്ങിയ ശാസ്ത്രങ്ങളെയും മറ്റ് ചരിത്ര ഗ്രന്ഥങ്ങളെയും ആധികാരിക സാഹിത്യ ശാസ്ത്രങ്ങളെയും മറ്റ് ചരിത്ര ആധാരമാക്കിയുള്ളവയാണ് ഇത്തരം സാഹിത്യ ഗ്രന്ഥങ്ങൾ. അവയൊക്കെ അദ്വിതീയവും രചന സൗകുമാര്യത്താൽ അതിവിശിഷ്ടവും അവതരണത്തിൽ അപ്രതിമവും അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂരിതവുമാണ്. നിർഭാഗ്യവശാൽ ലോകജനത ഇപ്പോഴും അവയെക്കുറിച്ച് അജ്ഞരാണ്. എന്നാൽ ഏറിയ കൂറും സംസ്കൃതത്തിലും ബംഗാളിയിലുമുള്ള ഈ സാഹിത്യങ്ങൾ എപ്പോഴാണോ വിശ്വത്തെയാകെ പ്രകാശമാനമാക്കുവാൻ പ്രത്യാഗമിക്കുന്നത്, എപ്പോഴാണോ ചിന്തിക്കുന്ന ജനതയുടെ മുന്നിൽ അവയെ അവതരിപ്പിക്കാനാകുന്നത്, അപ്പോൾ ഗുരുശിഷ്യ പാരമ്പര്യ ശൃംഖലയിലെ ആചാര്യന്മാരാൽ അംഗീകരിക്കപ്പെടാത്ത കാൽപ്പനിക മാർഗങ്ങളിലൂടെ വ്യർത്ഥമായി സന്തോഷവും സമാധാനവും സമൃദ്ധിയും കണ്ടെത്താൻ ശ്രമിക്കുന്ന രോഗഗ്രസ്തരായ ഈ ഭുവനത്തിൽ ഭാരതത്തിന്റെ യശസ്സും പ്രേമ സന്ദേശവും കവിഞ്ഞൊഴുകും. അപ്പൊ ഇവിടെ ഈ ഒരു പാരഗ്രാഫിൽ എന്താ പറയുന്നത്? ഭഗവാന്റെ ഗോസ്വാമിമാരെ അല്ലെ, ഗോസ്വാമിമാരെ അതുപോലെ നമ്മുടെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ആചാര്യന്മാരും ഒക്കെ ഒട്ടനവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് അല്ലെ. ഭഗവാനെ സംബന്ധിക്കുന്ന ഒട്ടനവധി പുസ്തകങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ചില പ്രഭുപാത്രൻ നമുക്ക് ഒരുപാട് പുസ്തകങ്ങൾ തന്നിട്ടുണ്ട്. അപ്പൊ ഈ പുസ്തകങ്ങളിലൂടെയൊക്കെ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. എപ്പോഴാണോ നമുക്കിത് മനസ്സിലാക്കിയിട്ട് നമ്മുടെ യഥാർത്ഥ ആ ഒരു സത്യം തിരിച്ചറിയാൻ സാധിക്കുന്നത്, അപ്പോ തൊട്ട് നമുക്ക് ഈ ഭൗതികമായ കാര്യങ്ങളോടുള്ള ആസക്തിയും അതിൽ നിന്ന് നമ്മൾ സന്തോഷം കണ്ടെത്തുക അല്ലെ. ഭവരോഗം ഇതാണ് നമുക്കുള്ളത്. ഈ ഒരു രോഗഗ്രസ്തമായ അവസ്ഥയിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാനും ഭാരതത്തിന്റെ യശസ്സും പ്രേമ സന്ദേശവും കവിഞ്ഞൊഴുകും എന്നാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ എപ്പോഴാണോ ഈ ആചാര്യന്മാരുടെ പുസ്തകങ്ങളൊക്കെ പഠിക്കാൻ തയ്യാറാവുന്നത്, എപ്പോഴാണോ നമ്മൾക്ക് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും മനസ്സിലാക്കി ഭഗവാനെ എങ്ങനെ ഭക്തിയുത സേവനം ചെയ്യണം അല്ലെ, ഭഗവാന്റെ ഭക്തന്മാർ എങ്ങനെയാണ് ഭഗവാന് സേവനം ചെയ്തതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അപ്പോൾ നമ്മൾ എന്താണ് ആ ഒരു പാത പിന്തുടർന്നുകൊണ്ട് നമ്മൾ അവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മളും ഭഗവാന് സേവനത്തിൽ ഏർപ്പെടാൻ തുടങ്ങുമ്പോൾ നമുക്കും എന്താണ് കിട്ടുക? ഭഗവാന്റെ ഭക്തിയാണ് കിട്ടുക അല്ലെ. ആ സമയം മുതൽ, അതായത് എപ്പോഴാണോ നമ്മൾ ഈ ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങുന്നത്, അത് മുതൽ നമ്മൾക്ക് ഈ ഭൗതികമായതിനോടുള്ള ആസക്തി പോയിട്ട് ആത്മീയമായിട്ടുള്ള ഒരു ആസക്തി വരും. ഭഗവാനോട് ഭക്തി വന്നു തുടങ്ങും. ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതത്തെക്കുറിച്ചും ഉപദേശങ്ങളെ കുറിച്ചുമുള്ള ഈ ലഘുവിവരണം വായിക്കുന്നവർക്ക് ശ്രീല വൃന്ദാവനദാസ ഠാക്കൂറിന്റെയും ശ്രീ ചൈതന്യ ഭാഗവതം, ശ്രീ കൃഷ്ണദാസ കവിരാജ ഗോസ്വാമിയുടെയും ശ്രീ ചൈതന്യ ചരിതാമൃതം രചനകൾ അഭ്യസിക്കുന്നതിലൂടെ നിശ്ചയമായും അത്യധികം നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. ചൈതന്യ ഭാഗവത രചയിതാവ് ഭഗവാന്റെ മഹാപ്രഭുവിന്റെ പൂർവ്വ ജീവിതത്തെക്കുറിച്ച് അത്യന്തം ഹൃദയകാരിയായി ചിത്രീകരിക്കുന്നു. ഉപദേശങ്ങളാകട്ടെ ചൈതന്യ ചരിതാമൃതത്തിൽ സുവ്യക്തമായും വിശദമായും പ്രതിപാദിച്ചിരിക്കുന്നു. ശ്രീ ചൈതന്യ ശിക്ഷാമൃതം എന്ന ഗ്രന്ഥത്തിലൂടെ ഇപ്പോൾ ഇത് മലയാള ഭാഷയിലും ലഭ്യമാണ്. അപ്പോ ചൈതന്യ ചരിതാമൃതം വായിക്കുന്നതിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോ ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു ജീവിത കഥയാണ് ചെറുതായിട്ട് ഇപ്പോ ലഘുവായിട്ട് വിശദീകരിക്കുന്നത്. അങ്ങനെ ആ മഹാപ്രഭുവിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളതാണ് ചൈതന്യ ചരിതാമൃതം. അപ്പൊ അത് വായിക്കുന്നവർക്കും എന്താണ് അത് പറയുന്നത്, നമ്മൾ ഭാഗവതം പോസ്റ്റ് ഗ്രാജുവേഷൻ ആയിട്ട് പറയുകയാണെങ്കിൽ PhD ആണ് ചൈതന്യ ചരിതാമൃതം എന്നാണ് പറയുക. അപ്പൊ ഭാഗവതം പഠിച്ചു കഴിയുന്നവർക്കാണ് ചൈതന്യ ചരിതാമൃതം പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതത്തിന്റെ പൂർവ്വഭാഗ ചരിത്രം അക്കാലത്തെ പ്രസിദ്ധ വൈദ്യനും മഹാപ്രഭുവിന്റെ സമകാലികനും പ്രമുഖ ഭക്തനുമായിരുന്ന ശ്രീല മുരാരി ഗുപ്തയാൽ രേഖപ്പെടുത്തപ്പെട്ടു. അനന്തരം മഹാപ്രഭുവിന്റെ ജീവിതത്തിന്റെ ഉത്തരഭാഗ ചരിത്രം പുരിയിൽ അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയും കാര്യദർശിയുമായ ശ്രീ ദാമോദര ഗോസ്വാമി അഥവാ ശ്രീല സ്വരൂപ ദാമോദരൻ രേഖപ്പെടുത്തുകയുണ്ടായി. ഈ രണ്ട് ഭക്തന്മാരും ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവചരിത്രത്തിലെ എല്ലാ സംഭവങ്ങളും രേഖപ്പെടുത്തുകയും അനന്തരം മഹാപ്രഭുവുമായി ബന്ധപ്പെട്ട മുകളിൽ പ്രതിപാദിച്ച എല്ലാ ഗ്രന്ഥങ്ങളും ശ്രീല ദാമോദര ഗോസ്വാമിയുടെയും മുരാരി ഗുപ്തയുടെയും കുറിപ്പ് പുസ്തകങ്ങളെ ആധാരമാക്കി രചിക്കപ്പെട്ടു. അപ്പോ ശ്രീ ചൈതന്യ ചരിതാമൃതം അത് എഴുതപ്പെട്ടിട്ടുള്ളത് ശ്രീല ദാമോദര ഗോസ്വാമിയുടെയും മുരാരി ഗുപ്തയുടെയും കുറിപ്പുകളെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണെന്ന് പറയുന്നു. തന്റെ ഇച്ഛാനുസൃതം ചന്ദ്രഗ്രഹണം സംഭവിച്ച 1407 ശകാബ്ദത്തിലെ ഒരു ഫാൽഗുനി പൂർണിമ സായാഹ്നത്തിൽ ഭഗവാൻ അവതരിച്ചു.
ഗ്രഹണവേളയിൽ ഗംഗയിലോ മറ്റേതെങ്കിലും പുണ്യനദികളിലോ സ്നാനം ചെയ്ത് വേദമന്ത്രങ്ങൾ ഉരുവിട്ട് ശുദ്ധീകരണം നടത്തുന്ന ആചാരം ഹിന്ദുക്കളുടെ ഇടയിലുണ്ട്. ചന്ദ്രഗ്രഹണ വേളയിൽ ചൈതന്യ മഹാപ്രഭു പൂജാക്കനായപ്പോൾ ആർഷഭാരതം മുഴുവൻ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന പവിത്ര മന്ത്രോച്ചാരണത്താൽ മുഖരിതമായി. അപ്പോ ഇവിടെ പറയുന്നു തന്റെ ഇച്ഛാനുസൃതം, അതായത് ഭഗവാൻ ജനിക്കുന്ന സമയം, ഭഗവാൻ അവതരിക്കുന്ന സമയം, ഭഗവാൻ ജനിക്കല്ല, ഭഗവാൻ അവതരിക്കുന്ന സമയം ആരാണ് തീരുമാനിക്കുന്നത്? ഭഗവാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്, അല്ലെ? നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുന്ന സമയം ആരാ തീരുമാനിക്കുന്നത്? അത് നമ്മളല്ല, നമുക്ക് തീരുമാനിക്കാൻ അവകാശമില്ല. നമ്മുടെ കർമ്മങ്ങൾക്ക് അനുസരിച്ച് ഭഗവാൻ ഒരു ജീവിതം തരുന്നു നമുക്ക്. അത് ഭഗവാനാൽ ഫിക്സ് ചെയ്യപ്പെട്ടതാണ്. പക്ഷെ ഭഗവാന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഭൂമിയിൽ അവതരിക്കുന്നത്. ഭഗവത്ഗീതയും പറയുന്നുണ്ട്, അല്ലെ? അപ്പൊ അങ്ങനെ ചൈതന്യ മഹാപ്രഭു 1407 ശകാബ്ദ വർഷത്തിലെ ഒരു ഫാൽഗുനി പൂർണിമ സായാഹ്നത്തിലാണ് അവതരിക്കുന്നത്. ആ സമയം ചന്ദ്രഗ്രഹണ സമയമായിരുന്നു. ചന്ദ്രഗ്രഹണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, നമ്മൾ എല്ലാ കാര്യങ്ങളും നിർത്തിവെച്ച് നമ്മൾ നാമം ജപിക്കുന്ന ഒരു സമയമാണ്, അല്ലെ? ചന്ദ്രഗ്രഹണ സമയത്ത് വേറെ നമുക്ക് പാചകം ചെയ്യാനോ ഭക്ഷണം കഴിക്കാനോ അങ്ങനത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും എന്താ ചെയ്യുന്നത്? നാമം ജപിക്കുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയായിരുന്നു ആ വേളയിൽ, ചന്ദ്രഗ്രഹണ വേളയിൽ എല്ലാവരും എന്നാണ് ഇവിടെ പറയുന്നത്. ഈ യുഗത്തിലെ താരക ബ്രഹ്മ നാമം എന്ന് വിശേഷിപ്പിക്കുന്ന ഭഗവാന്റെ ഈ 16 നാമങ്ങളും നിരവധി പുരാണങ്ങളിലും ഉപനിഷത്തുകളിലും പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവാന്റെ ഈ പവിത്ര നാമങ്ങളുടെ അപരാധമുക്തമായ ജപത്തിലൂടെ പതിതാത്മാവ് ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും ത്രാണനം ചെയ്യപ്പെടുന്നു എന്ന് ശാസ്ത്രങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ഭഗവാന് ഭാരതത്തിനകത്തും പുറത്തും അസംഖ്യം നാമങ്ങളുണ്ട്. അങ്ങനെയുള്ള സമസ്ത നാമങ്ങളും പരമദിവ്യോത്തമ പുരുഷനെ ലക്ഷ്യമാക്കുന്നതാകയാൽ അവയൊക്കെ തന്നെ തുല്യമേന്മയുള്ളവയാകുന്നു. എന്നിരുന്നാലും ഈ 16 നാമങ്ങളും ഈ യുഗത്തിനായി വിശിഷ്യ നിർദ്ദേശിക്കപ്പെട്ടതാകയാൽ ജനങ്ങൾ അവയുടെ ആനുകൂല്യം ഫലപ്രദമായി വിനിയോഗിച്ച് ശാസ്ത്ര നിയമങ്ങൾ പരിശീലിച്ച് വിജയം പ്രാപ്തമാക്കിയ മഹാ ആചാര്യന്മാരുടെ പാത പിന്തുടരണം. അപ്പൊ ഭഗവാന് ഒരുപാട് നാമങ്ങളുണ്ട്, അല്ലെ? സഹസ്രനാമം നമ്മൾ പറയാറുണ്ട്, അല്ലെ? ഭഗവാന് ഒരുപാട് നാമങ്ങളുണ്ട്. പക്ഷേ വിശേഷാൽ ഈ 16 ഷോഡശ മന്ത്രങ്ങൾ, അതായത് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ, ഇത് ഈ ഒരു യുഗത്തില് നാമസങ്കീർത്തനത്തിനായിട്ട് സ്പെഷ്യൽ ആയിട്ട് നമുക്ക് തന്നിട്ടുള്ളതാണെന്ന് നിരവധി പുരാണങ്ങളും ഉപനിഷത്തുകളിലും പ്രസ്താവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു ആനുകൂല്യം നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ലക്ഷ്യപ്രാപ്തിയിലേക്ക് കൊണ്ടുപോകണം, മഹാ ആചാര്യന്മാരുടെ പാത പിന്തുടർന്നുകൊണ്ട്. ഭഗവാന്റെ ആവിർഭാവവും ചന്ദ്രഗ്രഹണവും ഏകകാലത്ത് സംഭവിച്ചത് അദ്ദേഹത്തിന്റെ സവിശേഷ ദൗത്യത്തെ സൂചിപ്പിക്കുന്നു. ഈ കലിയുഗത്തിൽ ഭഗവത് നാമജപ മഹാത്മ്യം പ്രചരിപ്പിക്കുക എന്നതാണ് മഹാപ്രഭുവിന്റെ ദൗത്യം. നിസ്സാര കാര്യങ്ങൾക്ക് പോലും കലഹങ്ങൾ ഉണ്ടാകുന്ന ഈ കലിയുഗത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ള സാമാന്യ മാർഗമായി ശാസ്ത്രങ്ങൾ ഭഗവത് നാമജപത്തെ ശ്ലാഘിച്ച് സമർപ്പിച്ചിരിക്കുന്നു. എല്ലാവരും ഒത്തുകൂടി അവരവരുടേതായ തനത് ഭാഷയിലും കർണാമൃതങ്ങളായ കീർത്തന ആലാപനങ്ങളിലൂടെയും ഭഗവാനെ പ്രകീർത്തിക്കാം. മാത്രമല്ല അത്തരം സത്സംഗങ്ങൾ അപരാധമുക്തമായി നിർവഹിക്കുന്ന പക്ഷം പങ്കെടുക്കുന്ന ഏവരും മറ്റ് കർക്കശമായ മാർഗങ്ങൾ അവലംബിക്കാതെ തന്നെ ആത്മീയ പരിപൂർണതയിലേക്ക് നിശ്ചയമായും ക്രമേണ ഉയർത്തപ്പെടും. അപ്രകാരമുള്ള ഒത്തുചേരലിൽ ഏവരും പണ്ഡിതരും പാമരനും ധനികനും ദരിദ്രനും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇംഗ്ലീഷുകാരും ഭാരതീയരും ചണ്ഡാലരും ബ്രാഹ്മണരും അങ്ങനെ സർവരും അതീന്ദ്രിയ ധ്വനി ശ്രവിക്കുന്നതാകയാൽ ഹൃദയമാകുന്ന കണ്ണാടിയിലെ ഭൗതിക സംസർഗം എന്ന മാലിന്യം വൃത്തിയാക്കപ്പെടുന്നു. ഭഗവാന്റെ ദൗത്യത്തെ അഭിതർക്കിതവും ദൃഢതരവുമാക്കുവാൻ മനുഷ്യവർഗ നന്മയ്ക്കായി സർവലൗകിക മതഹേതുവായി ലോകത്തിലെ സർവമാന ജനങ്ങളും ഭഗവാന്റെ പവിത്ര നാമത്തെ പൊതുവേദികയായി അംഗീകരിക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗമനത്തോടുകൂടി ദിവ്യനാമവും ആഗതമായി. അപ്പോ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു അവതരിച്ചത്, അദ്ദേഹത്തിന്റെ ആവിർഭാവം ചന്ദ്രഗ്രഹണവും ഏകകാലത്ത് സംഭവിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ദൗത്യത്തെയാണ് ഇവിടെ എടുത്തു പറയുന്നത്. സ്പെഷ്യൽ ദൗത്യം എന്താണ്? ഭഗവാന്റെ നാമജപം അത് നമ്മുടെ ലോകം മുഴുവൻ കൊടുക്കുക എന്നുള്ളതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ലക്ഷ്യമുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു സമയത്ത്, അതായത് ആ ഒരു സമയം ജനിച്ചത് കൊണ്ട്, ചന്ദ്രഗ്രഹണ സമയത്ത് ജനിച്ചത് കൊണ്ട് ആ ഒരു പ്രത്യേക ദൗത്യമാണ് സൂചിപ്പിക്കുന്നത് എന്ന് പറയുന്നു. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും കലഹിക്കുന്ന കാലമാണ്, അല്ലെ? സ്വന്തം ഒരു കുടുംബത്തിൽ തന്നെയാണ് ഇപ്പൊ കലഹം, ഒരു വ്യക്തിയിൽ തന്നെ കലഹം, അല്ലെ? അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ എല്ലാവരെയും എടുത്തു പറയുന്നു, പണ്ഡിതനും പാമരനും ധനികനും ദരിദ്രനും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇംഗ്ലീഷുകാരും ഭാരതീയരും ചണ്ഡാലരും ബ്രാഹ്മണരും, അല്ലെ? ഇവർക്കൊക്കെ കൂടെ വേണ്ടിയിട്ടാണ് ഭഗവാൻ
ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ച് ഹരിനാമ സങ്കീർത്തനം എല്ലാവർക്കും കൊടുക്കുകയാണ് ചെയ്തത്. അത് മാത്രമേ നമുക്ക് ഈ ഒരു കലികാലത്തില് ഭഗവാനെ ആശ്രയിക്കാനും ഭഗവാന്റെ കാരുണ്യം കിട്ടാനും ഉള്ള ഒരേ ഒരു മാർഗമുള്ളൂ. ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗമനത്തോടു കൂടി തിരുനാമവും അവതരിച്ചു അല്ലെ, ഭൂമിയിൽ അവതരിച്ചു എന്ന് പറയുന്നു. മഹാപ്രഭു മാതാവിന്റെ മടിയിലിരുന്ന് കരഞ്ഞപ്പോൾ ചുറ്റും കൂടി നിന്ന സ്ത്രീകൾ കരഘോഷം മുഴക്കിക്കൊണ്ട് ഭഗവാന്റെ ദിവ്യനാമങ്ങളെ ശ്രവണമധുരമായി പ്രകീർത്തിച്ചു. ഉടൻ തന്നെ കുഞ്ഞ് തന്റെ കരച്ചിൽ നിർത്തി. ഈ സവിശേഷ സംഭവം അയൽക്കാർ വിസ്മയത്തോടും ആദരവോടെയുമാണ് വീക്ഷിച്ചത്. ചിലപ്പോഴൊക്കെ യുവതികൾ മഹാപ്രഭുവിനെ കരയിച്ച ശേഷം ദിവ്യനാമ ജപത്താൽ കരച്ചിൽ നിർത്തിച്ച് ആനന്ദിച്ചിരുന്നു. അങ്ങനെ നന്നേ ചെറുപ്രായത്തിൽ തന്നെ ചൈതന്യ മഹാപ്രഭു ഭഗവത് നാമ മഹാത്മ്യം പ്രചരിപ്പിക്കാൻ ആരംഭിച്ചു. ബാല്യകാലത്ത് ശ്രീ ചൈതന്യ മഹാപ്രഭു നിമായി എന്ന നാമത്താൽ അറിയപ്പെട്ടിരുന്നു. പിതൃ ഭവന അങ്കണത്തിലെ നിംബ വേപ്പ് വൃക്ഷച്ചുവട്ടിൽ ജനിച്ചതാകിയാൽ മഹാപ്രഭുവിന്റെ സ്നേഹസമ്പന്നയായ അമ്മ നൽകിയ നാമമാണ് നിമായി. അപ്പോ ഇവിടെ എന്താ പറയുന്ന കുട്ടിയായിരുന്ന ചൈതന്യ മഹാപ്രഭുവിനെ അല്ലെ, നമുക്ക് എല്ലാവർക്കും കുട്ടികളുടെ ലീലകൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതുപോലെ കൃഷ്ണലീല അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലെ. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയില് കുഞ്ഞായിരുന്നപ്പോ അമ്മയുടെ മടിയിലിരുന്ന് കരയുന്ന സമയത്ത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോ കരച്ചിൽ നിർത്തുമായിരുന്നു മഹാപ്രഭുവിന്. അപ്പോ ചിലപ്പോ ചില സ്ത്രീകളൊക്കെ മഹാപ്രഭുവിനെ കരയിക്കും അല്ലെ, വെറുതെ ചെറിയ പ്രായത്തിൽ കരയിക്കും, എന്നിട്ട് നാമം ജപിച്ചുകൊണ്ട് കരച്ചിൽ നിർത്തും. അതിൽ ആനന്ദം കണ്ടിരുന്നു എന്ന് പറയുന്നു. അതുപോലെ നിമായി എന്ന പേര് ചൈതന്യ മഹാപ്രഭുവിന് കിട്ടിയത് വേപ്പ് വൃക്ഷച്ചുവട്ടിൽ ജനിച്ചതായത് കൊണ്ടാണെന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ അമ്മ നൽകിയ പേരാണ് നിമായി എന്ന്. നിമായിക്ക് 6 മാസം പ്രായമുള്ളപ്പോൾ അന്നപ്രാശന ചടങ്ങ് ചോറൂണ് നടത്തിയ വേളയിൽ നിമായി തന്റെ ഭാവി കർമ്മങ്ങളുടെ സൂചന നൽകി. കുഞ്ഞിന്റെ ഭാവി താല്പര്യങ്ങളെ കുറിച്ചുള്ള സൂചന ലഭിക്കാനായി നാണയങ്ങളും ഗ്രന്ഥങ്ങളും നൽകുന്ന ആചാരം അക്കാലത്ത് നിലനിന്നിരുന്നു. മഹാപ്രഭുവിന്റെ ഒരു വശത്ത് നാണയങ്ങളും മറുവശത്ത് ശ്രീമദ് ഭാഗവതം വെച്ചിരുന്നു. നിമായി ആകട്ടെ നാണയങ്ങൾക്ക് പകരം ഭാഗവതമാണ് തിരഞ്ഞെടുത്തത്. ഒരിക്കൽ മുറ്റത്ത് മുട്ടിലിഴഞ്ഞു നടന്നുകൊണ്ടിരുന്ന സമയം ഒരു സർപ്പം നിമായിയുടെ മുന്നിൽ പ്രത്യക്ഷമാകുകയും നിമായി ആ സർപ്പത്തോടൊപ്പം കളിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ഇത് കണ്ട് ഗൃഹത്തിലെ സർവരും സംഭ്രമിക്കുകയും ഭയചകിതരാകുകയും ചെയ്തു. എന്നാൽ കുറെ നേരം ശിശുവുമായി വിനോദത്തിൽ ഏർപ്പെട്ട ശേഷം സർപ്പം ഇഴഞ്ഞു പോവുകയും കുഞ്ഞിനെ അമ്മ എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. ഒരിക്കൽ ഒരു മോഷ്ടാവ് കുട്ടിയെ എടുത്തു കൊണ്ടുപോയി. എന്നാൽ ശിശുവിൽ നിന്നും ആഭരണങ്ങൾ അപഹരിക്കാൻ വിജന സ്ഥലം അന്വേഷിച്ച് സംഭ്രാന്തനായി അലഞ്ഞു നടന്ന മോഷ്ടാവ് കറങ്ങിത്തിരിഞ്ഞൊടുവിൽ ജഗന്നാഥ മിശ്രയുടെ ഭവനത്തിനടുത്ത് എത്തിച്ചേർന്നു. പിടിക്കപ്പെടുമെന്ന ഭയം നിമിത്തം ഉടൻ തന്നെ നിമായി അവിടെ ഉപേക്ഷിച്ച് അയാൾ കടന്നു കളഞ്ഞു. അങ്ങനെ നിമായി തന്നെ അപഹരിക്കാൻ തുനിഞ്ഞ ആ മോഷ്ടാവിന്റെ തോളത്തിരുന്ന് ഒരു വിനോദയാത്ര നടത്തി മടങ്ങിയെത്തി. നഷ്ടപ്പെട്ട ശിശുവിനെ തിരിച്ചു കിട്ടിയ മാതാപിതാക്കളും ബന്ധുക്കളും അത്യധികം സന്തോഷിച്ചു. ഇത് ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിലുള്ള ഒരു കുട്ടിക്കാലത്തെ ഒരു ലീലയാണ്. അപ്പോ ഇവിടെ പറയുന്നു അന്നപ്രാശനത്തിന്റെ സമയത്ത് തന്റെ ഭാവി പരിപാടികളുടെ ഒരു സൂചന അച്ഛനമ്മമാർക്ക് നൽകി എന്നാണ് പറയുന്നത്. അതായത് ആ സമയത്തുള്ള ഒരു ചടങ്ങായിരുന്നു. ഒരു ഭാഗത്ത് നാണയം വെച്ച് ഒരു ഭാഗത്ത് ഭാഗവതം വെച്ചപ്പോ ചൈതന്യ മഹാപ്രഭു മുട്ടിലെഴയുന്ന പ്രായം 6 മാസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുട്ടിലെഴയാറും ആയിട്ടില്ല. അപ്പൊ കമിഴ്ന്ന് കിടക്കുന്ന ഒരു പ്രായം. ആ ഒരു പ്രായത്തിൽ ശ്രീമദ് ഭാഗവതമാണ് ചൂസ് ചെയ്തത്. അപ്പൊ തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ഒരു അവതാര ലക്ഷ്യം അവിടെ ഒരു സൂചന കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നു. പിന്നെ മുട്ടിലിഴഞ്ഞ് നടക്കുന്ന ഒരു പ്രായത്തില് സർപ്പവുമായിട്ട് കളിക്കുകയുണ്ടായി. അതുപോലെ കുറച്ച് വലിയ കുട്ടിയായിരുന്നപ്പോ, അതായത് കുട്ടിപ്രായത്തിൽ തന്നെ എന്നാൽ കുറച്ച് നടന്ന് കളിക്കാറൊക്കെ ആയ സമയത്ത് ഒരുപാട് ആഭരണങ്ങളൊക്കെ ധരിപ്പിച്ചുകൊണ്ടാണ് നമ്മള് ശ്രീകൃഷ്ണന്റെ ലീലയിൽ ഉള്ളതുപോലെ തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ നിമായി എന്ന കുട്ടീനെ ഒരുപാട് ആഭരണങ്ങളൊക്കെ അണിയിച്ചുകൊണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ആ കുട്ടിയുടെ ആഭരണങ്ങൾ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കള്ളന്മാര് വന്ന് കുട്ടി എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എടുത്തുകൊണ്ടുപോയി ഒരു ഒഴിഞ്ഞ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് അവര് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ നടന്നെത്തിയത് തിരിച്ച് ചൈതന്യ മഹാപ്രഭുവിന്റെ വീട്ടിൽ തന്നെയാണ്. അങ്ങനെ അവര് ഭയന്നിട്ട് പിടിക്കപ്പെടുമെന്ന് പേടിച്ചുകൊണ്ട് അവിടെ കുട്ടി ഉപേക്ഷിച്ചു പോയി എന്നാണ് പറയുന്നത്. ഒരിക്കൽ തീർത്ഥാടകനായ ഒരു ബ്രാഹ്മണൻ ജഗന്നാഥ മിശ്രയുടെ അതിഥിയായി അവിടെ ആഗതനായി. അദ്ദേഹം ഭഗവാന് ഭക്ഷണം നിവേദിക്കുന്ന സമയം നിമായി അവിടെ എത്തി ആ ഭക്ഷണം കഴിച്ചു. നിവേദിക്കുന്നതിന് മുമ്പ് കുഞ്ഞ് ഭക്ഷിച്ചതിനാൽ ആ ബ്രാഹ്മണൻ വീണ്ടും ഭക്ഷണം തയ്യാറാക്കി. എന്നാൽ വീണ്ടും നിവേദ്യം സമർപ്പിക്കുന്നതിന് മുമ്പായി കുഞ്ഞ് അവിടെ പ്രത്യക്ഷപ്പെട്ട് ഭക്ഷണം കഴിക്കലാക്കി. തുടർച്ചയായി 3-ാം തവണയും ഇത് തന്നെ സംഭവിച്ചപ്പോൾ നിമായി ഉറക്കി കിടത്തി. പാതിരാത്രി ആയപ്പോൾ ഭവനത്തിലെ മുഴുവൻ അംഗങ്ങളും അടഞ്ഞ മുറികളിൽ ഗാഠനിദ്രയിലാണ്ട സമയത്ത് അതിഥി ബ്രാഹ്മണൻ പ്രത്യേകമായി തയ്യാറാക്കിയ ഭക്ഷണം ഭഗവത് മൂർത്തിക്ക് സമർപ്പിച്ചു. എന്നാൽ നിമായി തീർത്ഥാടകന്റെ മുന്നിൽ ആവിർഭവിക്കുകയും
മുമ്പത്തെ അതേ രീതിയിൽ ബ്രാഹ്മണന്റെ നിവേദ്യ പദാർത്ഥങ്ങൾ ഭക്ഷിക്കുകയും ചെയ്തു. അത്യധികം ആകുലചിത്തനായ ബ്രാഹ്മണൻ വിലപിക്കുവാൻ തുടങ്ങി. എന്നാൽ സകലരും ഗാഠനിദ്രയിലായതിനാൽ ആരും ബ്രാഹ്മണ വിലാപം ശ്രവിച്ചില്ല. ആ സമയം നിമായി ഭഗവത് രൂപത്തിൽ ആ ഭാഗ്യവാനായ ബ്രാഹ്മണന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും താൻ സ്വയം കൃഷ്ണനാണെന്ന യാഥാർത്ഥ്യം വെളിപ്പെടുത്തുകയും ചെയ്തു. ഈ സംഭവം മറ്റുള്ളവരെ അറിയിക്കുന്നതിൽ നിന്നും ബ്രാഹ്മണനെ വിലക്കിയതിനു ശേഷം നിമായി തന്റെ മാതാവിന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോയി. അപ്പോ ഒരു ലീലയാണ്, കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്ന ഒരു ലീല അല്ലെ, ചൈതന്യ മഹാപ്രഭുവിന്റെ ലീല. അവിടെ അവരുടെ വീട്ടിലേക്ക് ഒരു ബ്രാഹ്മണൻ വരെയുണ്ടായി, ഒരു ഭക്ത ബ്രാഹ്മണൻ അല്ലെ. ഭക്തന്മാരാണ് ഭഗവാന് നിവേദ്യങ്ങൾ അർപ്പിക്കുന്നത്. അപ്പൊ ഭഗവാൻ നിവേദ്യം അർപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഭക്ഷണം പാകം ചെയ്ത് നിവേദിക്കുന്നതിന് മുമ്പ് ചൈതന്യ മഹാപ്രഭു അത് ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ 3 തവണ ഭക്ഷിച്ചു കഴിഞ്ഞപ്പോ രാത്രിയില് ഉറക്കി ചൈതന്യ മഹാപ്രഭുവിനെ ഉറക്കി കിടത്തിയതിനു ശേഷം നിമായിനെ അല്ലെ, കുട്ടി നിമായിനെ ഉറക്കി കിടത്തിയ ശേഷം അദ്ദേഹം നിവേദ്യം ഉണ്ടാക്കി വീണ്ടും ഭഗവാന് നിവേദിക്കുകയാണ്. ആ സമയത്ത് വീണ്ടും ചൈതന്യ മഹാപ്രഭു പ്രത്യക്ഷപ്പെട്ട് ആ ഭക്ഷണം കഴിക്കുകയും താൻ സ്വയം ഭഗവാൻ തന്നെയാണെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ചൈതന്യ മഹാപ്രഭു അങ്ങനെ സ്വന്തം രൂപം കാണിച്ചു കൊടുക്കുന്ന അത്രയും ഒരു ശുദ്ധ ഭക്തനായിരുന്നു ആ വൈഷ്ണവൻ അല്ലെ. ആ ഒരു ബ്രാഹ്മണൻ എന്ന് പറയുന്നത് അത്രയും ഒരു നല്ലൊരു വൈഷ്ണവനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭഗവാന്റെ സ്വരൂപം കാണിച്ചു കൊടുക്കുകയും അച്ഛനമ്മമാരെ അറിയിക്കരുത് എന്ന് പറയുകയും ചെയ്തു. ഇതുപോലുള്ള നിരവധി ബാല്യകാല സംഭവങ്ങൾ മഹാപ്രഭുവിൻ്റെതായിട്ടുണ്ട്. കുസൃതിയായ നിമായി വല്ലപ്പോഴുമൊക്കെ ഗംഗാ സ്നാനം ചെയ്യുന്ന യാഥാസ്ഥിതികരായ ബ്രാഹ്മണരെ ശല്യം ചെയ്യാറുണ്ടായിരുന്നു. പാഠശാലയിൽ പോകുന്നതിന് പകരം വെള്ളം തെറിപ്പിച്ച് അവരെ ശല്യം ചെയ്യുന്നു എന്ന പരാതിയുമായി നിമായിയുടെ പിതാവിന്റെ അടുക്കൽ ബ്രാഹ്മണർ എത്തുമ്പോൾ നിമായി താൻ പാഠശാലയിൽ നിന്നാണ് വരുന്നതെന്ന വ്യാജേന അത്തരത്തിലുള്ള പുസ്തകങ്ങളുമായി ഉടൻ തന്നെ തന്റെ പിതാവിന്റെ മുന്നിലെത്തും. സ്നാനഘട്ടത്തിൽ നല്ല ഭർത്താക്കന്മാർ ലഭിക്കാനായി ശിവപൂജ നടത്തുന്ന അയൽപക്കത്തുള്ള പെൺകുട്ടികളെ നിമായി നിരന്തരം പരിഹസിക്കാറുണ്ടായിരുന്നു. ഹിന്ദു കുടുംബത്തിൽ അവിവാഹിതരായ യുവതികൾ ശിവപൂജ നടത്തുക സാധാരണമാണ്. യുവതികളുടെ മുന്നിൽ പ്രത്യക്ഷനാകുന്ന നിമായി ഇപ്രകാരം പറയും: എന്റെ പ്രിയ സോദരികളെ, നിങ്ങൾ ശിവന് വേണ്ടി കൊണ്ടുവന്ന എല്ലാ കാഴ്ചദ്രവ്യങ്ങളും ദയവായി എനിക്ക് നൽകുക. മഹേശ്വരൻ എന്റെ ഭക്തനും പാർവതി എന്റെ ദാസിയുമാണ്. നിങ്ങൾ എന്നെ ആരാധിക്കുകയാണെങ്കിൽ ശിവനും മറ്റെല്ലാ ദേവന്മാരും അത്യധികം സംപ്രീതരാകും. വികൃതിയായ നിമായിയെ അനുസരിക്കാൻ അവരിൽ ചിലർ കൂട്ടാക്കിയില്ല. അവരുടെ ഈ നിഷേധത്തരം കാരണം പൂർവ്വപത്നിമാരിൽ 7 കുട്ടികളുള്ള വയസ്സന്മാരെ അവർക്ക് വിവാഹം ചെയ്യേണ്ടി വരുമെന്ന് നിമായി ശപിക്കുമായിരുന്നു. ഭയത്താലും ചിലപ്പോൾ സ്നേഹത്താലും യുവതികൾ നിമായിക്ക് അനേകം പാരിതോഷികങ്ങൾ സമർപ്പിക്കും. അനന്തരം നിമായി അവർക്ക് നല്ല യുവാക്കളെ ഭർത്താവായി ലഭിക്കുമെന്നും അവർ നിരവധി പുത്രന്മാർക്ക് ജന്മം നൽകുമെന്നും അനുഗ്രഹിച്ച് സുനിശ്ചിത വാഗ്ദാനം നൽകുകയും ചെയ്യും. നിമായിയുടെ അനുഗ്രഹങ്ങൾ യുവതികളെ ആഹ്ലാദിപ്പിച്ചിരുന്നുവെങ്കിലും അവർ ഇടയ്ക്കിടെ അവരുടെ അമ്മമാരോട് ഇതിനെക്കുറിച്ച് പരാതി പറയാറുണ്ടായിരുന്നു. നമ്മൾ ശ്രീകൃഷ്ണ ലീലയിൽ കണ്ടതുപോലെ ചൈതന്യ മഹാപ്രഭുവിന്റെ കുട്ടിക്കാലത്തും ഉണ്ടായിരുന്ന ലീലകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സ്ത്രീകളോടൊക്കെ ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുരുക്കാം. ഞാൻ ശ്രദ്ധിച്ചില്ല ടൈം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ നാളെ മാതാജി. കണ്ടിന്യൂ ചെയ്യാം. प्रेमानंदे हरि हरि बोल. हरे कृष्णा. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി.